തമിഴ്നാട്ടിലെ കൂനൂരിൽ സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്തിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥർ തകർന്ന MI-17 V5 ചോപ്പറിന്റെ നിർണായക ഉപകരണം കണ്ടെത്തി. അപകടസ്ഥലത്ത് നിന്ന് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും വീണ്ടെടുത്തിട്ടുണ്ട്. സേനയുടെ ഏറ്റവും സുരക്ഷിതവും ആധുനിക സജ്ജീകരണവുമുള്ള ഹെലികോപ്റ്ററിനുണ്ടായ അപകടത്തിൽ എയർ മാർഷൽ മാനവേന്ദ്ര സിംഗിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേന ഉത്തരവ് പ്രകാരം സംയുക്ത സേനാ സംഘം അപകടത്തിൽ അന്വേഷണം നടത്തും. അപകട ദിവസം തന്നെ സംഭവസ്ഥലത്തെത്തിയ അന്വേഷണ സംഘം നടപടികൾ ആരംഭിച്ചതായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം നീലഗിരി ജില്ലയിലെ വെല്ലിംഗ്ടൺ സൈനിക ആശുപത്രിയിൽ നിന്നും അപകടത്തിൽ മരിച്ചവരുടെ ഭൗതിക ശരീരങ്ങൾ മദ്രാസ് റെജിമെന്റൽ കേന്ദ്രത്തിൽ എത്തിച്ചു. ഹെലികോപ്റ്ററിൽ 14 പേരുണ്ടായിരുന്നു. അപകടത്തിൽ 13 പേർ മരിച്ചു. എല്ലാവരുടെയും മൃതദേഹം ഡൽഹിയിലെത്തിക്കുമെന്ന് പ്രതിരോധമന്ത്രി അറിയിച്ചു. ഇവരുടെ സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അപകടത്തിന് മുമ്പ് 12:08 ചോപ്പറിന് എയർബേസുമായുള്ള ബന്ധം നഷ്ടമായി. ഹെലികോപ്റ്റർ 12:15 ലാൻഡ് ചെയ്യേണ്ടതായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ വരുൺ സിംഗിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. മികച്ച ചികിത്സയാണ് വരുൺ സിംഗിന് നൽകുന്നതെന്നും ബംഗളൂരു എയർഫോഴ്സ് കമാൻഡ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും രാജ്നാഥ് സിംഗ് അറിയിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 12:20 ചോപ്പർ അപകടത്തിൽ സംയുക്ത സേനാ മേധാവിയും ഭാര്യയും ഉൾപ്പെടെ 13 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ വർഷമാണ് ജനറൽ റാവത്ത് ഇന്ത്യയുടെ ആദ്യ സംയുക്ത സേനാ മേധാവിയായി ചുമതലയേൽക്കുന്നത്. 2017 മുതൽ 2019 വരെ സൈനിക മേധാവിയായി ചുമതല വഹിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഇന്ത്യ മലയാളം.